ആ പാട്ട് നമുക്ക് ശ്രവിക്കാം പ്രാർത്ഥനയുടെ ദിവസമില്ലായിരിക്കാം. പാട്ടിനായി കർത്താവിന്റെ ആശയം ക്ഷണിക്കും. Praise the Lord. Praise the Lord. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയേ, ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ോടി തളർന്ന പിടമൺ പോലിത ഞാട്ടയാലോടി തളർന്ന പിടമൺ പോലിത ഞാൻ വരുന്നു ആദരവായി തിരുസവിധേ ആശ്വാസദായകനേ. വരുന്നു ആദരവായി തിരുസവിധേ ആശ്വാസദായകനേ. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ജീവിത ക്ലേശങ്ങളാ വൻമേടുകൾ കാണുമ്പോൾ, ജീവിത ക്ലേശങ്ങളാ വൻമേടുകൾ കാണുമ്പോൾ, തെല്ലും താലരാധി ധൈര്യമായി ജയിപ്പാൻ ശക്തി പകർന്നിടണേ. തെല്ലും താലരാധി ധൈര്യമായി ജയിപ്പാൻ ശക്തി പകർന്നിടണേ. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ഉറക്കത്തിൽ കിടക്കും ജനം മറന്നു തിരുകൃപകൾ, ഉറക്കത്തിൽ കിടക്കും ജനം മറന്നു തിരുകൃപകൾ. പൂർവപിതാക്കളിൽ പകർന്ന ഉണർവിനെ പകരണമാത്മനാഥ, പൂർവപിതാക്കളിൽ പകർന്ന ഉണർവിനെ പകരണമാത്മനാഥ. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ആകാശമേഘങ്ങളിൽ ആരുടനായി വരുമ്പോൾ, ആകാശമേഘങ്ങളിൽ ആരുടനായി വരുമ്പോൾ, അങ്ങയെ മോദമായി സ്വാഗതം ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. അങ്ങയെ മോദമായി സ്വാഗതം ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജാ, വന്നിടണേ ദയവായി. ഇഴകളിൻ സഭയിൽ. താങ്ക് യു.
Thank you. God bless you. Hallelujah. Thank you for beautiful song. രാത്രികാലം ആ പാട്ട് പാടിയപ്പോൾ നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുകയാണ്. ഉണർവിൻ പ്രഭുവേ, ഉണർവിൻ രാജ, നമ്മെ ചേർപ്പാൻ. നമ്മുടെ കർത്താവ് മധ്യാകാശത്തിൽ വരുവാൻ പോകുന്നു, കാവളത്തിന് കേൾക്കുവാൻ പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അതിൽ നമ്മുടെ പ്രിയന്റെ വരവാകുന്നു. ഹാലിയായി ഭൂമി നമുക്ക് എന്തെല്ലാം തന്നാലും അതിൽ മനസ്സ് വെക്കാതെ ഉയരത്തിലുള്ളത് തന്നെ നാം ഓർത്ത് ചിന്തിച്ച് പുഞ്ചിരി തൂകുവാൻ ആ അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകളിന്റെ ഓരോ വരികൾ ഹാലി നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന പാട്ടാണ്. ആ പാട്ട് പാടിയപ്പോൾ തന്നെ ഐശ്വര്യമായി സമൃദ്ധിയായി ആ പാട്ടിൽ കൂടെ ദൈവം നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിച്ചു. മഹത്വം നമ്മുടെ കർത്താവ് എടുത്തു. പാട്ടോടെ അവിടുത്തെ നാമത്തെ ഇന്ന് രാത്രി കാല സ്തുതിപ്പാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചുവല്ലോ. ഹാലിയോ പിന്നെയും അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകൾ പാടുവാൻ കർത്താവിന്റെ ദാസിയായി ഈ പ്രയർ ലൈനിൽ പാട്ട് പാടുന്ന എല്ലാ മക്കൾക്കും ദൈവം കൃപയധികമായി പകരട്ടെ. നല്ല ശബ്ദവും നല്ല സ്വരവും പിന്നെയും ദൈവം കൊടുക്കട്ടെ. ഹാലിയ കർത്താവിന് വേണ്ടി പാടുവാൻ ഒരു കൈത്തിരി പോലെ നമ്മളെല്ലാവരും കത്തി എരിയുവാൻ ദൈവത്തിൻ നാമ മഹത്വത്തിനായിട്ട് സ്തോത്രം. തുടർമാനം ദൈവജനം ഞാൻ അല്പസമയം ഹാലിയ ശുശ്രൂഷിപ്പാൻ പരിശുദ്ധാത്മാവ് തന്ന വിലപ്പെട്ട ഒരു ആലോചന. ഇശയ്യ പ്രവാചകന്റെ പുസ്തകം 64 അധ്യായം അതിന്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കണം ചുരുക്കമായിട്ട്. അല്ലെങ്കിൽ അല്പമായിട്ട് ഞാൻ അത് ആരെങ്കിലും ഒരാള് അത് വായിച്ചു കഴിയുമ്പോൾ അത് അല്പമായിട്ട് ഞാൻ സംസാരിക്കാൻ നിർത്തി വീണ്ടും നമുക്ക് പ്രാർത്ഥിപ്പാനായിട്ട് സമയം വിട്ടുതരാം. വായിച്ചാട്ട് ആരെങ്കിലും സംഖ്യത്തിന് 64 പറഞ്ഞത് 64 1 മുതൽ 12 വരെ. ദൈവമേ, എന്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എന്റെ ജീവനെ പാലിക്കണമേ. ദുഷ്കർമ്മികളുടെ ഗൂഢാലോചനയിലും നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിലും ഞാൻ അകപ്പെടാതെ വണ്ണം എന്നെ മറച്ചു കൊള്ളണമേ. അതല്ല, അവർ പ്രവാചന്റെ പുസ്തകം 64 അയ്യോ ജാതികൾ തിരുമുമ്പിൽ പിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈദികൾക്ക് വെളിപ്പെടുത്തുവാൻ. തീയിൽ ചുള്ളി കത്തുന്നത് പോലെ, തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെ മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കണം. ഈ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ. നീ ഇറങ്ങുകയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോകുകയും ചെയ്തുവല്ലോ. നീയല്ലാതെ ഒരു ദൈവം തന്നെ പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. സന്തോഷിച്ച് നീതി പ്രവർത്തിക്കുന്നവരെ നീ എതിരേൽക്കുന്നു. അവർ നിന്റെ വഴികളിൽ നിന്നെ ഓർക്കുന്നു. നീ കോപിച്ചപ്പോൾ ഞങ്ങൾ പാപത്തിൽ അകപ്പെട്ടു. ഇതിൽ ഞങ്ങൾ ബഹുകാലം കഴിച്ചു. ഞങ്ങൾക്ക് രക്ഷ ഉണ്ടാകുമോ? ഞങ്ങൾ എല്ലാവരും അശുദ്ധനെ പോലെ ആയിത്തീർന്നു. ഞങ്ങളുടെ നീതി പ്രവൃത്തികളൊക്കെയും കറ പുരണ്ട തുണി പോലെ ഞങ്ങൾ എല്ലാവരും ഇല പോലെ വാടിപ്പോകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളുടെ കാറ്റുപോലെ പറപ്പിച്ചു കളയുന്നു. നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവനും നിന്നെ മുറുകെ പിടിക്കുവാൻ ഉത്സാഹിക്കുന്നവരും ആരുമില്ല. നിന്റെ മുഖം ഞങ്ങൾ കാണാതെ വണ്ണം നീ മറച്ചു വെച്ചു. ഞങ്ങളുടെ അകൃത്യങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. എങ്കിലോ യഹോവേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ കളിയുന്നവനും ഞങ്ങളെ മെനയുന്നവനുമാകുന്നു. എല്ലാവരും നിന്റെ കൈപ്പണി അത്രേ. യഹോവേ, ഉഗ്രമായി കോപിക്കരുതേ, അകൃത്യങ്ങളേക്കും ഓർക്കരുതേ. അയ്യോ, കടാക്ഷിക്കണമേ, നിന്റെ ജനമല്ലോ. നിന്റെ വിശുദ്ധ നഗരങ്ങൾ ഒരു മരുഭൂമിയായിരിക്കുന്നു. സിയോൻ മരുഭൂമിയും എറിശലേം നിർജ്ജന പ്രദേശവും ആയി തീർന്നിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ നിന്നെ സ്തുതിച്ചു പോന്നിരുന്നതായി. വിശുദ്ധിയും ഭംഗിയുമുള്ള ഞങ്ങളുടെ ആലയം തീക്കിരയായി തീർന്നു. ഞങ്ങൾക്ക് ശൂന്യമായി കിടക്കുന്നു. യഹോവേ, നീ ഇത് കണ്ടടങ്ങിയിരിക്കുമോ? നീ മിണ്ടാതെ ഞങ്ങളെ അതിമായി ക്ലേശിപ്പിക്കുമോ? ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പൊന്നോന്നപ്പുത്രനായ കർത്താവാദ് ദൈവമേ, പരിശുദ്ധാത്മാവാദ് ദൈവമേ, അവിടുന്ന് സ്വർഗത്തിലെ നേക്ക് സ്ഥിരമായിരിക്കുന്ന ഈ ഭജനം ദൈവമാവാണ്. ഈ 12 വാക്യങ്ങൾ വായിച്ചപ്പോൾ തന്നെ ഈ പ്രയറിലായിരിക്കുന്ന അടികൾക്ക് എല്ലാവർക്കും കർത്താവെ പ്രാർത്ഥിപ്പാൻ
കൃത്യമായ ഒരു ഉത്സാഹം ഈ സമയത്ത് തന്നതുകൊണ്ട് നന്ദിയോടെ സ്തോത്ര ജീവന്റെ വചനം, ജീവിപ്പിക്കുന്ന വചനം, ശക്തിയെ പകരുന്ന വചനം, സൗഖ്യം തരുന്ന വചനം. ഓ ഉണബാല കസംഭരബലഭാലബ, ഈ വായിച്ചപ്പോൾ തന്നെ തിരുമേനിയുടെ ശബ്ദമാകുന്ന നിങ്ങൾ കേട്ടത് നാദാ. പിന്നെ അതിന്റെ അതിരത്തിൽ വചനം തരണമേ. ഒരല്പസമയം തിരുമേനിയുടെ വചനം ധ്യാനിക്കുമ്പോൾ തീങ്കൽ മെഴുകുരുന്നത് പോലെ അതെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉരുക്കി മാറ്റി ദൈവം പ്രാർത്ഥനയുടെ ആത്മാവ് കൊണ്ട് പിന്നെയും നിറച്ചധികം പ്രാർത്ഥിപ്പാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ ജീവനുള്ള പിതാവേ. ആ ഹല്ലേലൂയ, ആമേൻ. യഹോവയുടെ ശക്തി കാണുവാനുള്ള ഒരു പ്രാർത്ഥനയാവുന്നു. ദൈവത്തിന്റെ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് ഈ ഭാഗത്ത് ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്തോത്രം. ഹല്ലേലൂയ, വായിച്ചപ്പോൾ തന്നെ ദൈവമക്കൾക്ക് പിടികിട്ടി കഴിഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. നാം ഈ വചനം മുഴുവൻ പരിശോധിക്കുമ്പോൾ ദൈവദാസന്മാർ, അപ്പോസ്തലന്മാരായാലും ഇടയന്മാരായാലും പ്രവാചകന്മാരായാലും ഉപദേശകന്മാരായാലും സുവിശേഷകരായാലും ഇവരെല്ലാം നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചവരാ. ഹല്ലേലൂയ, പ്രാർത്ഥനയിൽ മാത്രമേ നമുക്കൊരു വിടുതലും അനുഗ്രഹങ്ങളും ഹല്ലേലൂയ സമൃദ്ധിയായ അനുഗ്രഹങ്ങൾ ദൈവം പകരുകയുള്ളൂ. ഹല്ലേലൂയ, ദൈവം കടാക്ഷിക്കണം, ദൈവം തിരുമുഖം പ്രകാശിപ്പിക്കണം. നാം ദൈവത്തിന് പ്രസാദകരമായ ചെയ്തുകൊണ്ട് ദൈവത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ മഹാശക്തി കാണുവാൻ, ദൈവത്തിന്റെ ശക്തി, ദൈവം ആരാ? സർവശക്തനാണ്, സർവവ്യാപിയാവുന്നു, സർവജ്ഞാനിയാവുന്നു. ഹല്ലേലൂയ, ഇവിടെ ശിയപ്രവാചൻ ആഗ്രഹിക്കുന്ന ആകാശം ഹല്ലേലൂയ കീറിയിറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഭൂതഭാരബാലമകച്ചം, ആകാശം ചായച്ചിറങ്ങി വരുന്നത്, ആകാശം കീറിയിറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നാവുന്നു ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ, ആ പ്രാർത്ഥന ഹല്ലേലൂയ 63 ഹല്ലേലൂയ 7 പ്രവാചകൻ. ഹല്ലേലൂയ, സ്തോത്രം. ഈ യെശയ്യ പ്രവാചകന്റെ പുസ്തകം 63:7 പ്രവാചകൻ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 63:7 വാക്യം നാം നോക്കുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം. യഹോവ നമുക്ക് നൽകിയത് പോലെ ഒക്കെയും ഞാൻ യഹോവയുടെ പ്രീതി വാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവന്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗ്രഹത്തിന് കാണിച്ച വലിയ നന്മയും അലി നന്മയെയും കീർത്തിക്കും. ദൈവത്തിന്റെ സ്തോത്രം. അവിടെ മുതൽ ഇങ്ങോട്ട് പ്രാർത്ഥിക്കുക, അവന് പ്രവാചകൻ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഈ അധ്യായം മുഴുവൻ നാം വായിച്ചപ്പോൾ നീണ്ടു നിൽക്കുന്നത് ഹല്ലേലൂയ കഴിഞ്ഞ കാലങ്ങളിലെ ദൈവത്തിന്റെ സ്നേഹത്തെ സ്മരിച്ചുകൊണ്ട് ഇസ്രായേലിന് വേണ്ടിയുള്ള പ്രവാചകന്റെ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഈ 12 വാക്യങ്ങൾ ദൈവമക്കൾ സമയമുള്ളപ്പോൾ ഒക്കെ ഇരുന്ന് വായിച്ച് മാംസപ്പനയിൽ പതിയുന്നത് ഏറ്റവും നല്ലതാകുന്നു. ഓരോ വാക്യങ്ങളും ഇസ്രായേൽ ദൈവത്തിന്റെ ജനമായിരുന്നതിനാൽ ദൈവം അവരെ മിസ്രൈമിൽ നിന്നും വിടുവിച്ച് നിലനിർത്തി. ദൈവത്തിന്റെ സ്തോത്രം. അത് മാത്രമല്ല, ഇപ്പോൾ ബാബേലിൽ നിന്നും അതുപോലെ വിടുവിക്കയില്ലയോ? കാരണം ഹല്ലേലൂയ ജനം ഹല്ലേലൂയ ശത്രുക്കളുടെ ബന്ധനത്തിലായിരിക്കുന്നു. ശത്രുക്കൾ ഹല്ലേലൂയ ഇവരെ ബന്ധിതരാക്കി മാറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ ആലയം നശിപ്പിച്ചു ചുട്ടുകരിക്കുന്നു. ഹല്ലേലൂയ, ഓ ദൈവത്തിന്റെ കരുണ എത്ര വലുതാവുന്നു. അവര് കേണ അപേക്ഷിക്കുകയാവുന്നു. ഹല്ലേലൂയ, മിസ്രയേലിൽ നിന്ന് വിടുവിച്ച ദൈവമേ ഇപ്പോൾ ബാബേലിൽ നിന്നും ഓ ശത്രുവിന്റെ കരുണയില്ലയോ എന്ന് അവർ കേഴുന്നു. ഹല്ലേലൂയ, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രതിരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളായി ദൈവം തന്റെ ജനത്തെ വിടുവിച്ചതുപോലെ ഇപ്പോൾ വീണ്ടും പ്രവർത്തിച്ച് കാണുവാൻ പ്രവാചകൻ കാംക്ഷിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ സ്തോത്രം. ജുഡബാലമക ശബ്ദല, ഓ സ്തോത്രം. തങ്ങളെ സ്നേഹിക്കുന്ന ഓ ദൈവം ഞങ്ങളെ വീണ്ടും യഥാസ്ഥാനത്താക്കുകയില്ലയോ എന്ന് അവർ വേദനയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമാവുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള പ്രാർത്ഥനകൾ അവർ ഗംഭീര നുറക്കത്തോടെയാവുന്നു പ്രാർത്ഥിക്കുന്നത്. ഇന്ന് രാത്രികാലം കടന്നു വന്നിരിക്കുന്ന ഓരോ ദൈവമക്കളും ഗംഭീര നുറക്കത്തോടെയാവും. ദൈവത്തിൽ കടന്നു വന്നിട്ട് ഗംഭീര നുറങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തളർന്നവരെ അവിടുന്ന് വിടുവിക്കുന്ന ദൈവമാവുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന്റെ ദാസിമാർ പ്രാർത്ഥിച്ചപ്പോൾ
ഇങ്ങനെ പ്രാർത്ഥിച്ച ദൈവമേ പണ്ടത്തെ പോലൊരു നല്ല കാല ഹല്ലേലൂയ ഓ സ്തോത്രം സ്തോത്രം പോലും നാം ആഗ്രഹിക്കുന്ന ഒന്നാകുന്ന ദൈവം അനുഗ്രഹിപ്പാൻ അമ്മേ ജീവോത്സവം നടത്തുവാൻ വിശ്വസ്തനായ ദൈവമാകുന്ന ഹല്ലേലൂയ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച ദൈവം ഇപ്പോൾ ശത്രുവിന്റെ ബന്ധനത്തിലായിരിക്കും. ഈ ബന്ധനത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടും വിടുവിക്കയില്ലയോ എന്ന് ദൈവത്തോട് കരഞ്ഞ് കേഴുന്ന ഓ അപേക്ഷിക്കുന്ന അപേക്ഷ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആലയം നശിപ്പിച്ച് ശത്രുക്കൾ ഹല്ലേലൂയ ഇതെല്ലാം സംഭവിക്കുവാൻ കാരണം ജീവനുള്ള ദൈവത്തെ ഇവർ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ളതാവും. ദൈവമക്കളെ ഓ ദൈവത്തിന്റെ വീര്യപ്രവർത്തനങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും അനവധി അനവധിയായി കണ്ട ഇസ്രായേൽ മക്കൾ ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തികളെ അവർ വേഗത്തിൽ മറന്നു കളഞ്ഞു. രാത്രിക്കാലം ദൈവാത്മാ നമ്മെ ഓർമ്മിപ്പിക്കുന്നു എല്ലാം മറ്റെന്തെല്ലാം മറന്നാലും നമ്മുടെ ദൈവത്തെ നാം മറക്കരുതേ. സ്തോത്രം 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 ദൈവാത്മാ ഓർമ്മിപ്പിക്കാവുന്ന ഹല്ലേലൂയ അതാ സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് ഹല്ലേലൂയ ദൈവത്തെ മറക്കുന്നവരെ ഓർത്തൊൽവീ ഞാൻ നിങ്ങളെ കീർക്കളയും വിടുവിപ്പാൻ ആരുമുണ്ടാകത്തില്ല എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഹല്ലേലൂയ നമ്മുടെ കർത്താവിന്റെ നാമം എത്ര വിലപ്പെട്ട നാമമാവുന്നു ഹല്ലേലൂയ ഓ നമ്മുടെ ദൈവത്തെ നാം മറക്കരുത്. തലമുറകളായി നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർപ്പിച്ചുണർത്തേണ്ടതും അവരെ പ്രാർത്ഥിപ്പാൻ ഉത്സാഹിപ്പിക്കേണ്ടതും നാം പ്രാർത്ഥിക്കേണ്ടതുമായിട്ടുള്ള ആവശ്യകത ഇന്ന് രാത്രിക്കാലം ദൈവാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കാവുന്ന ഹല്ലേലൂയ ഓ സ്തോത്ര അപ്പോസ്തലന്മാർ ഇടയന്മാർ പ്രവാചകന്മാർ ഉപദേഷ്ടന്മാർ സുവിശേഷ ദൈവം വിളിച്ചു വേർതിരിച്ച് ദൈവത്തിന്റെ ദാസന്മാർ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ പ്രവർത്തിപ്പാൻ ജ്വലിച്ച് പ്രകാശിക്കുവാൻ വിളിക്കപ്പെട്ട മക്കളൊക്കെയും ഹൃദയവേദനയോടെ ദൈവത്തിന് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഈ നാളുകളില് ഈ ദിവസങ്ങളിൽ നാം ഹല്ലേലൂയ ഹൃദയമുറക്കത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ ദേശത്തേക്ക് നമ്മുടെ കണ്ണുകളെ നമ്മളൊന്ന് ഓടിക്കണം. ഹല്ലേലൂയ രാജ്യങ്ങളിലേക്ക് പട്ടണങ്ങളിലേക്ക് എത്രയോ ജീവിതങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിലും മയക്കുമരുന്നിലും ലേശത്തിലും അശുദ്ധിയിലും ഹോവിക്കനിഷ്ടമായ പ്രവൃത്തികളിൽ ജീവിക്കുമ്പോൾ എന്റെ ദൈവമേ ഇവരവിടുത്തെ മക്കളായി മാറുവാൻ അടിങ്ങൾ പ്രാർത്ഥിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നാം പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി കാര്യം ദൈവം ചെയ്തുകൊള്ളൂ. ഹല്ലേലൂയ ദൈവത്തിന്റെ നാം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ടു മണിക്കൂർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി രാജ്യങ്ങളിലും ദേശങ്ങളിലും പട്ടണങ്ങളിലും കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളിലും ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാവുന്നു. ഹല്ലേലൂയ സ്തോത്രം. കേരളത്തിൽ തന്നെ നാം നോക്കിക്കേ ഹല്ലേലൂയ എത്രയോ അനിഷ്ട സംഭവങ്ങളുടെ അർത്ഥങ്ങൾ ഒരു സമാധാനവും സ്വസ്ഥതയില്ലാതെ ജനങ്ങൾ ഹല്ലേലൂയ നട്ടം തിരിയുന്നതായിട്ടുള്ള ഇക്കാലങ്ങളിൽ ഒരു വിഗ്രഹം ഉണ്ടാകില്ല ശബരിമല. ആ വിഷയത്തിന്മേൽ ജനങ്ങളെല്ലാം തമ്മിലടിക്കുന്ന അധികാരികളും ഹല്ലേലൂയ പറഞ്ഞ നേതാക്കളെല്ലാം നാം നോക്കുമ്പോൾ തമ്മിലടിച്ച് ഹല്ലേലൂയ സ്തോത്രം അവര് സംഘർഷഭൂമിയാക്കി മാറ്റുന്നതായിട്ടുള്ള കേരളത്തെ നാം ഇന്ത്യയെ നാം നോക്കുമ്പോൾ വളരെ ശക്തമാണ്. അങ്ങനെ ഓരോ രാജ്യങ്ങളിലും ഹല്ലേലൂയ സമാധാന ശക്തികൾ വ്യാപരിക്കുകയാണ്. സാത്താന ദുഷ്ടന്റെ പോരുകൾ ഹല്ലേലൂയ വിഗ്രഹങ്ങളെ ഉടച്ച് കളഞ്ഞ് ആ സേര പ്രതിഷ്ഠകളെ നീക്കിക്കളഞ്ഞ് ജീവനുള്ള സർവ ശക്തിയുള്ള മഹാദൈവം എന്റെ രക്ഷകനാണ് സൃഷ്ടാവാണ് നീ മുഴുവൻ ജനങ്ങൾക്കും ഹല്ലേലൂയ വിഗ്രഹാരാധികളായി മുഴുവൻ ഹിന്ദു ബാക്കിനുള്ള മുഴുവൻ ജനങ്ങൾക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ നാം പ്രാർത്ഥിക്കുന്നത് കൊണ്ടാവുന്ന അവിടെ പ്രവൃത്തികളൊക്കെ ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഓ സ്തോത്രം. നശിക്കുന്ന മുഴുവൻ ജീവിതങ്ങളും ദൈവത്തിന്റെ മക്കളായി മാറുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇസ്രായേൽ മക്കൾക്ക് പറ്റിയതായ പരാജയ പരാജയം ഹല്ലേലൂയ ദൈവത്തെ ഉപേക്ഷിച്ചു കളഞ്ഞതാകുന്നു. ദൈവം നമുക്കുണ്ടെങ്കില് നമുക്കെല്ലാം ഉണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതം ശൂന്യതയാവുന്നു ഹല്ലേലൂയ. ഓ നമുക്ക് പിന്നെ ഒന്നുമില്ല ഹല്ലേലൂയ സ്തോത്രം. ഊടമാരബാല മക ശംതരമജലോടെ ശക്തി കാണുവാൻ പ്രാർത്ഥിച്ച് കൊതിച്ച് ദൈവസേനയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ മഹാരാജാവ് കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പ്രാർത്ഥനാ വീരന്മാരായി നമ്മുടെ തലമുറകളെല്ലാം പ്രാർത്ഥനാ വീരരായി തീരട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ കൃപ എല്ലാവരുടെ മേലും ദൈവം പകരട്ടെ. ഹല്ലേലൂയ വീണ്ടും പ്രാർത്ഥനയ്ക്കായി സമയം വിട്ടുതരികയാവുന്നു ഹല്ലേലൂയ. ഗൾഫിലെ എല്ലാ പ്രദേശങ്ങളെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ത്യ രാജ്യത്തെ ഹല്ലേലൂയ ഏറ്റവും അധികം സ്നേഹിച്ച് പെട്ടെന്നൊരു യുദ്ധം ഉണ്ടായാലും ഹല്ലേലൂയ പത്തിലധികം രാജ്യങ്ങൾ ഹല്ലേലൂയ ഇന്ത്യ ഏറ്റവും അധികം സ്നേഹിക്കുന്ന രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെ പേര് ഇപ്പോഴും എടുത്ത് പറയുന്നില്ല. ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. നാം ഓർത്ത് പ്രാർത്ഥിക്കണം. മുസ്ലിങ്ങൾ തന്നെ പാകിസ്ഥാൻ ഹല്ലേലൂയ ഏത് സമയത്തും ഇന്ത്യയെ ആക്രമിക്കുവാൻ കടന്നു വന്നാലും ഹല്ലേലൂയ ശക്തന്മാരായിരിക്കുന്ന ആ പത്തിലധികം രാജ്യങ്ങൾ ഇന്ത്യയോട്
ഏറ്റവും ഹാലലീയ സ്നേഹിച്ച് ഏത് സഹായവും ചെയ്യുവാൻ റെഡിയായിട്ട് നിൽക്കുന്നത് നാം ഓർത്ത് പ്രാർത്ഥിക്കുക. അതൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തികളാണ്. യുദ്ധം നേരിട്ടാലും ഹാലലീയ ദൈവത്തിന്റെ കരങ്ങളാണ്. യുദ്ധം മാറിപ്പോകാനൊക്കെയാണല്ലോ നാം പ്രാർത്ഥിക്കുന്നത്. ഹാലലീയ ഞാൻ ഓർമ്മിപ്പിക്കുവാൻ കാരണം ഹാലലീയ ഓ ആരും നശിച്ചു പോകരുത്. ഭരണാധികാരികളെ തമ്മിലൊരു യോജിപ്പും ഒരുമനവും അല്ലെങ്കിൽ ഉണ്ടാകുവാൻ നോക്കണം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇറാൻ ആണെങ്കിൽ ഏറ്റവും അധികം ഇന്ത്യയെ സ്നേഹിച്ച ഒരു ഉറ്റ സുഹൃത്തുക്കളാകുന്ന ഇവരാവശ്യം ഇപ്പോൾ നാം ഓർക്കലും രാത്രിക്കാലം ഇറാൻ ഈ രാജ്യത്തെ നോട്ടം വിടുന്നുണ്ട്. ദൈവമക്കളെ ഇറാൻ ഭരണാധികാരികളെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന അധികാരികളെ തിരുവനന്തപുരം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ ഓ സ്തോത്രം മുസ്ലിങ്ങളാണല്ലോ. ഹല്ലേലൂയ സ്തോത്രം പാകിസ്ഥാനിലെ മുസ്ലിങ്ങളാണല്ലോ. ഇന്ത്യയുമായിട്ട് ഇവരെയും ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് വരാതെ പോകുമ്പോൾ ഇറാനിലും മുസ്ലിങ്ങളാണ് അവർ ഏറ്റവും അധികം ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു രാജ്യമാകുന്ന ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ അധികാരികൾക്കൂടെ ദൈവം പുതിയ ഹൃദയവും പുതിയ മനസ്സും കൊടുത്ത് എല്ലാവരും ഒരുമനെ യോജിപ്പുള്ളവരായിത്തീരണം. കലഹങ്ങളും അസമാധാനങ്ങളും എവിടെ നിന്ന് വരുന്നു? ദുഷ്ടനിൽ നിന്ന് വരും. ദുഷ്ടന്റെ അധീനത കിടക്കുന്ന ഈ ലോകത്തില് ദുഷ്ടന്റെ എല്ലാ പോരുകളെയും കർത്താവ് ശാസിക്കണം. മുഴുവൻ രാജ്യങ്ങൾ ഒന്നായി മാറണം. ഒരു ഒരുമന ഒരു കൃതയുള്ളവരായിത്തീരണം. ഹല്ലേലൂയ പ്രസിഡന്റിനെ വെല്ലുവിളിക്കാവുന്ന ഹല്ലേലൂയ സദ്ദാം ഹുസൈന് സംഭവിച്ചതുപോലെ അതുപോലെ നടത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനമാകുന്ന ഇറാന് ഹലി രാജ്യത്തോട് ഈ രാജ്യത്ത് അങ്ങനെ ഉണ്ടാകരുത്. ദൈവമേ ഹല്ലേലൂയ അതെല്ലാം നീങ്ങിപ്പോകട്ടെ. ഹല്ലേലൂയ സ്തോത്രം നാം പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം ദൈവം അധികാരികളെ ദൈവം പുതിയ ഹൃദയവും പുതിയ മനസ്സും കൊടുത്ത് ഹല്ലേലൂയ സ്തോത്രം താഴ്മയും ദൈവം സ്നേഹവും ദൈവം വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ജൽബിലുള്ളതായ എല്ലാം സൗദി അറേബ്യയോർത്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ദോഹയോർത്ത് പ്രാർത്ഥിക്കാം. ദുബായ് അബുദാബി ബഹ്റിൻ ഹല്ലേലൂയ ഇറാൻ ഇറാഖ് ഹല്ലേലൂയ ഒമാൻ ഹല്ലേലൂയ സ്തോത്രം. മുഴുവൻ രാജ്യങ്ങളെയും അതുപോലെ കുവൈറ്റ് ഹല്ലേലൂയ ഓ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മഴകൾ മൂലം ഹല്ലേലൂയ ഓ സ്തോത്രം അവിടെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം അതിനൊക്കെ ദൈവം മഴക്കെടിയിൽ നിന്ന് അവിടെ പാർക്കുന്ന മുഴുവൻ ജാലിലെ മുസ്ലിങ്ങളും രാജാക്കന്മാരും ഹല്ലേലൂയ വിവിധ രാജ്യക്കാരും ഭാഷക്കാരും വംശത്തിൽപ്പെട്ടവരും ഗോത്രക്കാരും ഒക്കെ അവിടെ പാർക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ വന്ന് പാർക്കുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളായി മാറുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്കായി സമയം വിട്ടുവരികയാവുന്നു. ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ സഹായിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് എങ്ങനെ ഗൈഡൻസ് തരുന്നുവോ അതുപോലെ ആത്മാവ് ചുരുക്കമായി പ്രാർത്ഥിക്കാനും പ്രാർത്ഥിക്കാം.